മായൻ സംസ്കാരത്തിന്റെയും ഗോത്രവർഗ സംസ്കാരങ്ങളുടെയും പശ്ചാത്തലത്തിൽ മെൽ ഗിബ്സൺ സംവിധാനം ചെയ്ത് 2006 ഇറങ്ങിയ ഒരു ഹിസ്റ്റോറിക്കൽ ആക്ഷൻ അഡ്വഞ്ചർ ഫിലിമാണ് അപ്പോകലിപ്റ്റോ എന്ന സിനിമ. കാടിന്റെ പശ്ചാത്തലത്തിൽ പറയുന്ന ഈ അഡ്വഞ്ചർ ഫിലിം കാണുന്നവരെ അവസാനം വരെ പിടിച്ചിരുത്തുന്ന ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ്. സിനിമ തുടങ്ങുമ്പോൾ കാണിക്കുന്ന ഒരു കാടാണ്. അവിടെ ഒരു പൊന്തക്കാട്ടിൽ നിന്ന് വലിയൊരു പന്നി ചാടി വന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു. അതിൽ പിടിക്കാൻ കാട്ടിലെ കുറെ മനുഷ്യർ പിറകെ ഓടുന്നു. ജാഗർ പോയും കൂട്ടരുമാണത്. കൂടെയുള്ളത് അവന്റെ അച്ഛനാണ്, ഫ്ലിൻഡൻ സ്കൈ. കുറേയേറെ പണിപ്പെട്ടതിന് ശേഷം ആ പന്നി ഇവർ വച്ച കെണിയിൽ കുടുങ്ങുന്നു. ജാഗർ പോ വന്ന് ആ പന്നിയെ കൊന്ന് അവരെല്ലാവരും അതിന്റെ മാംസം വീതിച്ച് തമാശയൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ തങ്ങളുടെ പിറകിൽ ആരോ ഉള്ളതായി തോന്നിയ ജാഗർ പോ അവിടേക്ക് നോക്കുമ്പോൾ കൂടെയുള്ളവരും എണീറ്റ് അങ്ങോട്ട് നോക്കുന്നു. പക്ഷെ ആരെയും കാണുന്നില്ല. ആരാവിടെ? നിങ്ങൾക്ക് എന്ത് വേണം എന്ന് ചോദിക്കുമ്പോൾ മറഞ്ഞിരുന്ന ചിലർ പുറത്തു വരുന്നു. എല്ലാവരും അലർട്ടായി ആയുധങ്ങളിൽ കൈവയ്ക്കുമ്പോൾ പോയുടെ അച്ഛൻ അവിടെ വന്ന് അവരോട് സംസാരിക്കുന്നു. ഞാനാണ് ഈ കാടിന്റെ അധിപൻ. എനിക്ക് മുമ്പ് എന്റെ അച്ഛനായിരുന്നു ഈ കാട് ഭരിച്ചിരുന്നത്. ഇത് എന്റെ മകൻ ജാഗർ പോ. ഇപ്പോൾ എന്റെ കൂടെ ഈ കാട് ഭരിക്കുന്നു. എനിക്ക് ശേഷം ഇവന്റെ മകനോടൊപ്പം ഈ കാട് ഭരിക്കും. വന്നവർ അവരുടെ കയ്യിലുള്ള കുറച്ച് മത്സ്യം ഇവർക്ക് സമ്മാനമായി നൽകുന്നു. ഇവർ തങ്ങളുടെ കയ്യിലുള്ള പന്നിയിറച്ചിയിൽ കുറച്ച് അവർക്കും കൊടുക്കുന്നു. ഞങ്ങളിതിലെ പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചവരോട് പൊയ്ക്കോളൂ എന്ന് മൂപ്പൻ പറയുന്നു. അവർ തിരിഞ്ഞു നിന്ന് കൂടെയുള്ളവരെ വിളിക്കുന്നു. അവരുടെ കൂടെ സ്ത്രീകളും കുട്ടികളും അടക്കം ഒരുപാട് പേരുണ്ടായിരുന്നു. നടന്നു പോകുന്നവരുടെ മുഖഭാവം കണ്ട് എന്തോ പന്തികേട് തോന്നിയ ജാഗർ പോ അവരെ പിന്തുടർന്ന് എന്തു പറ്റിയെന്ന് ചോദിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അച്ഛൻ തടയുന്നു. ജാഗർ പോയും കൂട്ടരും വേട്ടയിറച്ചിയുമായി തങ്ങളുടെ സ്ഥലത്തേക്ക് തിരിക്കുന്നു. പോകുന്നതിനിടെ മൂപ്പൻ ജാഗർ പോയോട് നിൽക്കാൻ പറയുന്നു. മറ്റുള്ളവർ പോയി കഴിയുമ്പോൾ മൂപ്പൻ ജാഗർ പോയോട് ചോദിക്കുന്നു, നേരത്തെ കണ്ടവരിൽ നീ എന്താണ് കണ്ടത്? തനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞ ജാഗർ പോയോട് അച്ഛൻ പറയുന്നു, അവരിൽ ആഴത്തിലുള്ള ഭയമാണ് നമ്മൾ കണ്ടത്. ഭയം ഒരുതരം രോഗമാണ്. അത് ആരിലേക്കും പടരും. ഇപ്പോൾ തന്നെ നിന്നെ അത് ബാധിച്ചിരിക്കുന്നു. ഒരു ഭീരുവായി കാണാനല്ല ഞാൻ നിന്നെ വളർത്തിയത്. ഇത് നിന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മുടെ വംശത്തിലേക്ക് അതിനെ നീ കൊണ്ടുവരരുത്. അങ്ങനെ അവർ അവരുടെ ഗ്രാമത്തിലെത്തുന്നു. നല്ല സന്തോഷത്തിൽ ജീവിക്കുന്ന ഒരു ഗോത്രമാണ് അവർ. തന്റെ മകൻ ഒരു കുരങ്ങനുമായി കളിക്കുന്നത് നോക്കി ജാഗർ പോയിരിക്കുന്നു. അതിനുശേഷം കുഞ്ഞിനെ എടുത്ത് അവൻ കുടിലിൽ പോവുകയും തന്റെ ഭാര്യയെ കാണുകയും ചെയ്യുന്നു. അവളാണെങ്കിൽ ഗർഭിണിയാണ്. വളരെ സന്തോഷത്തിലാണ് അവർ. അന്ന് രാത്രിയാകുമ്പോൾ പ്രായമുള്ള ഒരു സ്ത്രീ അവർക്ക് കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുകയും കഥകളെല്ലാം കേട്ടുകഴിഞ്ഞ് അവർ പാട്ടുപാടാൻ തുടങ്ങുകയും ചെയ്യുന്നു. എല്ലാവരും പാട്ടും ഡാൻസുമായി കഴിയുമ്പോൾ ജാഗർ പോ തന്റെ ഭാര്യയുടെ വരാൻ പോകുന്ന കുഞ്ഞും ഡാൻസ് ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഉറങ്ങുന്നു. പുലരാറാകുമ്പോൾ ജാഗർ പോ ഒരു സ്വപ്നം കാണുന്നു. ഇന്നലെ കണ്ട ആൾ സ്വന്തം ഹാർട്ട് കയ്യിൽ പിടിച്ച് തന്നെ നോക്കുന്ന ഒരു സ്വപ്നം കണ്ട് ജാഗർ പോ എണീക്കുന്നു. എന്തോ പന്തികേട് തോന്നി എണീറ്റ് പുറത്തു നോക്കുമ്പോൾ ആരൊക്കെയോ അവിടെ കൂടെ ഓടിപ്പോകുന്നത് ജാഗർ പോ കാണുന്നു. ഭാര്യയും കുഞ്ഞുമായി പെട്ടെന്ന് പുറത്തിറങ്ങാൻ ശ്രമിക്കുമ്പോൾ ഒരുത്തൻ ഓടി വന്ന് ഇവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. ജാഗർ പോ അവനെ അടിച്ചൊതുക്കുന്നു. പുറത്ത് ഒരു കൂട്ടം ആളുകൾ വന്ന് തന്റെ കൂട്ടരെ ആക്രമിക്കുകയാണ്. സ്ത്രീകളെയും കുട്ടികളെയും അവർ പിടിച്ചടക്കിയിട്ടുണ്ട്. അവിടെയുള്ള ആളുകളെല്ലാം അവർ പിടികൂടുകയും ഉറങ്ങിക്കിടന്നവരെ ആക്രമിച്ച് കുടിലുകൾ തീയിടുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ജാഗർ പോ തന്റെ ഭാര്യയും കുഞ്ഞിനെയും ഒരു വള്ളി ഉപയോഗിച്ച് ഒരു കുഴിയിലേക്ക് ഇറക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുത്തൻ അത് കാണുന്നു. അവൻ ഓടി ഇവരുടെ അടുത്തേക്ക് വരുന്നു. ജാഗർ പോ വളരെ വേഗത്തിൽ തന്റെ ഭാര്യയും കുഞ്ഞിനെയും ആ കുഴിയിലേക്ക് ഇറക്കാൻ ശ്രമിക്കുന്നു. ഒരു വിധത്തിൽ അവിടെയും ഇവിടെയും ഇടിച്ച് അവർ കുഴിയിലേക്ക് വീഴുന്നു. അതിനുശേഷം ജാഗർ പോ ആ വന്നയാളെ നേരിടുന്നു. മുകളിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്നതിനിടെ അയാൾ കുഴിയിലേക്ക് വീഴാൻ പോകുമ്പോൾ ജാഗർ പോ അവനെ വലിച്ചെടുക്കുന്നു. അതിനിടെ കുഴിയിൽ ആളുണ്ടെന്ന് അയാൾ മനസ്സിലാക്കുന്നു. അവന്റെ അരയിൽ നിന്ന് ആയുധമെടുത്ത് ജാഗർ പോ അവന്റെ മുഖത്ത് തല്ലി അവനെ തീർക്കുന്നു. തങ്ങളെ വിട്ടു പോകല്ലേ എന്ന് കരയുന്ന ഭാര്യയോട് തനിക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പോയേ പറ്റുമെന്നും താൻ ഉറപ്പായും തിരിച്ചു വരും എന്നും പറഞ്ഞ് ജാഗർ പോ ആ വള്ളി ഒരു മരത്തടിയിൽ കെട്ടിയിടുന്നു. അവിടെ വലിയ ആക്രമണം നടക്കുകയാണ്. സ്ത്രീകളെയെല്ലാം കെട്ടി വലിച്ചഴിച്ചു കൊണ്ടുപോകുന്നു. ജാഗർ പോ ഓടിയെടുക്കുന്നു. ജാഗർ പോയുടെ അച്ഛനെ അവിടെ അടിക്കാൻ നോക്കുന്ന ഒരുത്തനെ ജാഗർ പോ ആക്രമിക്കുന്നു. പൊരിഞ്ഞ പോരാട്ടത്തിനൊടുവിൽ അവനെ കൊല്ലാൻ നോക്കുമ്പോൾ അവരുടെ നേതാവ് അവിടെ എത്തി ജാഗർ പോയെ പിടികൂടുന്നു. കഴുത്തിൽ ലോക്കിട്ട് പുറകിൽ നിന്ന് പിടിച്ചു നിർത്തിയ ജാഗർ പോയെ ആ സൈക്കോ ഒരു കത്തിയെടുത്ത് കുത്തി കൊല്ലാൻ നോക്കുമെങ്കിലും എനിക്കിവനെ ജീവനോടെ വേണമെന്ന് നേതാവ് പറഞ്ഞ് അയാളെ തടയുന്നു. അത് കേട്ട് ആകെ ദേഷ്യത്തിലായ ആ സൈക്കോ ദേഷ്യം അടക്കാനാവാതെ നിൽക്കുന്നു. വീണ് കിടക്കുന്ന ജാഗർ പോയുടെ അച്ഛനോട് തന്നോട് ശ്രമിക്കാൻ ജാഗർ പോ പറയുന്നു. അത് കണ്ട് സൈക്കോ അത് ജാഗർ പോയുടെ അച്ഛനാണെന്ന് മനസ്സിലാക്കുന്നു. സൈക്കോ പോയുടെ മുഖത്ത് നോക്കി അവന്റെ അച്ഛനെ എഴുന്നേൽപ്പിക്കാൻ പറയുന്നു. ഇതോടെ വല്ലാതായിപ്പോയ ജാഗർ പോയെ അച്ഛൻ വിളിക്കുകയും ഭയപ്പെടരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ജാഗർ പോയുടെ മുന്നിൽ വെച്ച് തന്റെ അച്ഛനെ സൈക്കോ കൊല്ലുന്നു. നിസ്സഹായനായി നോക്കിയിരിക്കുന്ന ജാഗർ പോയെ സൈക്കോ തലക്കടിച്ച് ബോധം കെടുത്തുന്നു.
ബോധം വന്ന ജാഗർപോയുടെ മുന്നിൽ തന്റെ കൂട്ടുകാരന്റെ ഭാര്യയടക്കം സ്ത്രീകളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. കൂട്ടുകാരൻ നിസ്സഹായനായി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കെട്ടിയിടപ്പെട്ട സ്ത്രീകളുടെ കുഞ്ഞുങ്ങൾ വാവിട്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ ജാഗർപോ തന്റെ ഭാര്യയും കുഞ്ഞുമുള്ള കിണറ്റിന്റെ വശത്തേക്ക് പാളി നോക്കുന്നത് അവരിൽ ഒരാൾ കാണുന്നു. അയാൾ ജാഗർപോയുടെ മുഖത്ത് നോക്കി കിണറിനെ ലക്ഷ്യമാക്കി നടക്കുന്നു. അവിടെ ഒരു ബോഡി കിടക്കുന്നത് ജീവനില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അയാൾ കിണറിനടുത്ത് നിന്ന് കിണറ്റിലേക്ക് നോക്കുന്നു. ആരെയും കാണുന്നില്ല. തുടർന്ന് അയാൾ ഒരു പാറക്കല്ലെടുത്ത് കിണറ്റിലേക്ക് ഇടുന്നു. കല്ലിൽ കഷ്ണം കാലിൽ തട്ടി കുഞ്ഞു കരയുമ്പോൾ അമ്മ വായ്പൊത്തുന്നു. അതിനുശേഷം അയാൾ പുറകോട്ട് വന്ന് അവിടെ കാണുന്ന കെട്ടിയിടപ്പെട്ട വള്ളി മുറിച്ചിടുന്നു. ജാഗർപോയുടെ ഭാര്യയും കുഞ്ഞും കിണറിൽ കുടുങ്ങുന്നു. അക്രമി സംഘം കെട്ടിയിടപ്പെട്ട ആളുകളെ എഴുന്നേൽപ്പിച്ച് നടത്തുകയാണ്. മാതാപിതാക്കൾ മരിച്ചുപോയ കുട്ടികൾ ഇവരുടെ കൂടെ പോകാൻ ശ്രമിക്കുമ്പോൾ അവർ തടയുന്നു. ജാഗർപോയുടെ ഭാര്യയും കുഞ്ഞും കുഴിയിലകപ്പെടുന്നു. ജാഗർപോ നോക്കുമ്പോൾ തലേന്ന് കണ്ട ആളും പിടിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. കുഞ്ഞുങ്ങൾ കരഞ്ഞുകൊണ്ട് ഇവരെ പിന്തുടരുന്നു. കൂട്ടത്തിലെ മുറിവേറ്റ ആൾ നടക്കാൻ വയ്യാതെ അവശനായി വീഴുന്നു. അത് കണ്ട സൈക്കോ വില്ലൻ അവന്റെ അടുത്ത് വരികയും സ്വന്തം വെള്ളം മാത്രം എടുത്ത് കുറച്ച് വെള്ളം കുടിച്ച് അവനോട് എഴുന്നേൽക്കാൻ പറയുകയും ചെയ്യുന്നു. തനിയെ എഴുന്നേൽക്കാൻ കഴിയാത്ത അവനെ സഹായിക്കാൻ ജാഗർപോ ശ്രമിക്കുമ്പോൾ സൈക്കോ അവനടിക്കുന്നു. ഇത് കണ്ട വീണയാൾ ഒരു വിധത്തിൽ എഴുന്നേൽക്കുന്നു. അങ്ങനെ അവർ അവിടെ നിന്ന് യാത്ര തിരിക്കുന്നു. നടന്ന് അവർ ഒരു നദിക്കരയിലെത്തുമ്പോൾ പിന്തുടർന്ന കുട്ടികൾ അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അവർ കഷ്ടപ്പെട്ട് ഒരു വിധത്തിൽ ആ നദി മുറിച്ചു കിടക്കുമ്പോൾ കൂട്ടത്തിലെ മുതിർന്ന കുട്ടി ഇവരെ താൻ നോക്കിക്കോളാം എന്ന് വിളിച്ചു പറയുന്നു. കുഴിയിൽ അമ്മ കുഞ്ഞിന്റെ കാലിലെ മുറിവിൽ ഒരു ഉറുമ്പിനെ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യുന്നു. അങ്ങനെ ഇവർ ഒരു മലയിടുക്കിലൂടെ നടന്നു പോകുമ്പോൾ മുറിവേറ്റ ആൾ വീഴുകയും എല്ലാവരും കൂടെ താഴേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു. അതേസമയം മുന്നിലെ ആൾ ഒരു വേരിൽ ചവിട്ടി പിടിച്ചു നിൽക്കുന്നു. അവരെ സഹായിക്കാൻ മറ്റവന്മാർ തുനിയുമ്പോൾ സൈക്കോ വന്ന് അവരെ തടയുകയും ഇവരെന്ത് ചെയ്യുന്നു എന്ന് കാണട്ടെ എന്നും പറഞ്ഞ് നോക്കിയിരിക്കുന്നു. ഒരു വിധത്തിൽ കഷ്ടപ്പെട്ട് അവർ എല്ലാവരും കൂടെ മുകളിലേക്ക് കയറുന്നു. ഓ, നിനക്കൊക്കെ ഭയങ്കര ഒത്തൊരുമയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് സൈക്കോ മുറി പറ്റിയ ആളുടെ അടുത്ത് നിന്ന് അയാളുടെ കെട്ടയച്ചു വിടുന്നു. അയാൾ താഴേക്ക് പതിക്കുന്നു. അതിനുശേഷം സൈക്കോ പോയുടെ മുഖത്തേക്ക് നോക്കുന്നു. അവർ നടത്തം തുടരുന്നു. കുറച്ചു കഴിഞ്ഞ് മെയിൻ ലീഡർ തിരിഞ്ഞു നോക്കുമ്പോൾ പുറകിലുള്ള ഒരാളെ കാണുന്നില്ല. ലീഡർ വന്ന് സൈക്കോയോട് അവൻ എവിടെ എന്ന് ചോദിച്ചപ്പോൾ അവൻ നമുക്കൊരു ബാധ്യതാവും, അതുകൊണ്ട് ഞാൻ അവനെ കുഴിയിലേക്ക് തള്ളിവിട്ടു എന്ന് സൈക്കോ പറയുന്നു. നേതാവ് കത്തിയൂരി ഇനി ആരെങ്കിലും ഇതിൽ നിന്ന് കുറഞ്ഞു പോയാൽ നിന്റെ അവസാനമാണ് എന്ന് പറയുന്നു. അങ്ങനെ അവർ യാത്ര തുടരുന്നു. രാത്രിയായപ്പോൾ അവർ ഒരു സ്ഥലത്ത് വിശ്രമിക്കാൻ നിർത്തിയിരിക്കുന്നു. ഓരോരുത്തരും തങ്ങളുടെ കുടുംബത്തെപ്പറ്റി ചിന്തിച്ചിരിപ്പാണ്. ജാഗർപോ ആലോചിക്കുന്നത് താൻ മടങ്ങിച്ചെന്നില്ലെങ്കിൽ തന്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും ആ കുഴിയിൽ നിന്നും രക്ഷപ്പെടാനാവില്ല. ഈ സമയം മെയിൻ നേതാവ് തന്റെ മകനോട് ഇത്രയും പേരെ പിടിക്കാനായത് നിന്റെ സാമർത്ഥ്യം മൂലമാണെന്നും ഇതിന് സമ്മാനമായി ഈ കത്തി നീ ഇനി മുതൽ വെച്ചോ എന്നും പറയുന്നു. അങ്ങനെ നടന്ന് അവർ ഒരു വിജനമായ സ്ഥലത്തൂടെ പോവുകയാണ്. ഏതോ ഒരു രോഗം ബാധിച്ച് മരിച്ച അമ്മയുടെ അടുത്ത് ഒരു കുഞ്ഞിരുന്ന് കരയുന്നു. ഇവരെ കാണുമ്പോൾ കുഞ്ഞ് ഇവരുടെ അടുത്ത് വരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ കുട്ടിയെ തടയുന്നു. അവർക്കെന്തോ രോഗമുണ്ടെന്നും എല്ലാവരും സൂക്ഷിച്ചോ എന്നും ഇവരിലെ കൂട്ടത്തിലെ ആൾ പറയുന്നു. അവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടി ജാഗർപോയെ സൂക്ഷിച്ചു നോക്കുന്നു. ജാഗർപോയ്ക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. കുട്ടി ഉറക്കെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. നിങ്ങൾക്കെന്നെ പേടിയാണല്ലേ, നിങ്ങളെല്ലാം ഇല്ലാതാവാൻ പോവുകയാണ്, നിങ്ങളെല്ലാം ഇല്ലാതാക്കുന്ന ആൾ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട് എന്നൊക്കെ കുട്ടി വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെ അവർ നടന്നു പോകുമ്പോൾ ഗനി പോലുള്ള ഒരു സ്ഥലത്തു കൂടി പാസ് ചെയ്യുന്നു. അവിടെ അടിമകളെ പോലെ കുറേ പേർ പണിയെടുക്കുന്നു. അതിനുശേഷം ഒരു അഴുകിയ സ്ഥലത്തുകൂടി ഇവർ പാസ് ചെയ്യുന്നു. അവിടെയുള്ള ആളുകൾ ഇവരെ കെട്ടിപ്പിടിക്കുകയും കാലുപിടിക്കുകയും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു പ്രത്യേക തരത്തിൽ അവരെല്ലാവരും ഇവരെ നോക്കുന്നുണ്ട്. ഇവർ ഒന്നും മനസ്സിലാവാതെ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് സ്ത്രീകളെയും പുരുഷന്മാരെയും വേർതിരിക്കുന്നു. ആണുങ്ങളുടെ മേൽ അവിടെയുള്ളവർ നീല ചായം തേക്കുന്നു. സ്ത്രീകളെയെല്ലാം അപ്പുറത്ത് കൊണ്ടുപോയി അടിമകളായി വില പറഞ്ഞ് വിൽപ്പന ആരംഭിക്കുന്നു. അവരുടെ ഭർത്താക്കന്മാർ ഇതെല്ലാം കാണുന്നുണ്ട്. നീലമഷി തേച്ചവരെ അവിടെ നിന്നും പിന്നെയും മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്തോ വലിയ ഒരു ഉത്സവ പ്രതീതിയാണ് അവിടെ. ഒരു ഇടനാഴിലൂടെ പോകുമ്പോൾ അവിടെ വരച്ചു വെച്ചിരിക്കുന്ന ചിത്രങ്ങൾ കാണുമ്പോൾ അവർ വല്ലാതെ പേടിക്കുന്നുണ്ട്. അവിടെയുള്ള ആളുകൾ വല്ലാതെ ബഹളം വയ്ക്കുന്നുണ്ട്. വലിയൊരു ഉയർന്ന സ്ഥലത്ത് കുറച്ചാളുകൾ എന്തോ ചെയ്യുന്നു. മനുഷ്യന്റെ തല പോലൊന്ന് അവർ ഉരുട്ടിയിടുന്നു. അവർ പിന്നെയും നടക്കുമ്പോൾ മനുഷ്യരുടെ തല കുത്തിനാട്ടിയ പോളുകളൊക്കെ കാണുന്നുണ്ട്. വളരെ ഭീകരമായൊരു അന്തരീക്ഷം. അവിടെ എന്തോ വലിയ ചടങ്ങുകൾ നടക്കുകയാണ്. വല്ലാത്ത ആർപ്പുവിളികളോടെ ജനങ്ങൾ നൃത്തം ചെയ്യുന്നു. അവരെ ആ ഉയർന്ന കെട്ടിടത്തിന്റെ മുകൾ തട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ എന്തോ പ്രധാന ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അവിടെ പ്രത്യേകം മുഖമൂടിയിട്ട ചിലർ ഇവരെ തുറച്ചു നോക്കുന്നു, ഇവരെ കാത്തിരിക്കുന്നത് പോലെ. രാജാവും രാജ്ഞിയും അവരുടെ കുടുംബവും എല്ലാവരും ഉണ്ട് കൂട്ടത്തിൽ. എന്താണ് അവിടെ നടക്കുന്നതെന്ന് മനസ്സിലാക്കാതെ ആകെ പേടിച്ചാണ് ഇവരുടെ നിൽപ്പ്. ഇതേ സമയം കൂട്ടത്തിലെ പ്രധാനി എന്ന് തോന്നിക്കുന്ന ഒരാൾ ജനങ്ങൾക്ക് നേരെ തിരിയുന്നു.
നമ്മുടെ നാടിപ്പോൾ ഒരുപാട് രോഗങ്ങളിൽ വലയുകയാണ്. പക്ഷേ നമ്മൾ ശക്തരാണ്, ദൈവത്തിന് ഏറ്റവും വേണ്ടപ്പെട്ടവർ. സൂര്യകോപത്താൽ ഈ ഭൂമി ഇപ്പോൾ വാടിക്കരിഞ്ഞിരിക്കുകയാണ്. സൂര്യദേവന് വേണ്ടി നമ്മളിവിടെ രക്തം ഒഴുക്കുവാൻ പോവുകയാണ്. 2 കിങ്കരന്മാർ ജാഗർപോയുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളെ പിടിച്ച് കല്ലിലേക്ക് കിടത്തുന്നു. പ്രധാന കാർമ്മികൻ എന്തൊക്കെയോ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് അയാളുടെ വയറ്റിലേക്ക് ഒരു കത്തി കുത്തിക്കയറ്റുന്നു. അതിനുശേഷം വയറിലൂടെ കൈയിട്ട് അയാളുടെ ഹൃദയം വലിച്ചു പറിച്ചെടുക്കുന്നു. ജാഗർപോയും കൂട്ടരും ഈ ഭയാനകമായ രംഗങ്ങൾ കണ്ട് തരിച്ചു നിൽക്കുകയാണ്. പറിച്ചെടുത്ത ഹൃദയം തീയിലിട്ടുകൊണ്ട് അയാൾ എന്തൊക്കെയോ മന്ത്രം ചൊല്ലുകയാണ്. ഹൃദയം പറിച്ചെടുത്തതിന് ശേഷം മറ്റൊരാൾ വന്ന് ഒരു വാളെടുത്ത് അയാളുടെ തല അറുത്തു മാറ്റുന്നു. അതിനുശേഷം ആ തല മുകളിൽ നിന്ന് താഴേക്ക് പടികളിലൂടെ ഉരുട്ടി എറിഞ്ഞു കൊടുക്കുന്നു. ഉരുണ്ടുവരുന്ന തല പിടിക്കാൻ താഴെയുള്ളവർ മത്സരമാണ്. അതിനുശേഷം അയാളുടെ തലയില്ലാത്ത ശരീരം കൂടെ അവർ താഴേക്കിട്ട് കൊടുക്കുന്നു. അടുത്തതായി ജാഗർപോയുടെ കൂട്ടുകാരനെ നേരത്തെ ചെയ്ത പോലെ തന്നെ കല്ലിലേക്ക് കൊണ്ടുവന്ന് 2 സൈഡിലും വലിച്ചു പിടിച്ച് വയറിലേക്ക് കത്തിയെടുത്ത് ആഞ്ഞു കുത്തി ഹൃദയം പുറത്തെടുക്കുന്നു. ഒരു നിമിഷത്തേക്ക് സ്വന്തം ഹൃദയം അയാൾ തന്നെ കാണുകയാണ്. അതിഭീകരമായ അവസ്ഥ. പിന്നീട് അയാളുടെ തല വെട്ടിമാറ്റിയതിനു ശേഷം തലയും ബോഡിയും വേറെ വേറെ താഴേക്കിട്ട് കൊടുക്കുന്നു. ഇതേ സമയം കുഴിയിൽ പെട്ടുകിടക്കുന്ന തന്റെ ഭാര്യയും കുഞ്ഞിനെയും പറ്റി ജാഗർപോ ആലോചിക്കുന്നു. താൻ ചെന്നില്ലെങ്കിൽ അവർക്കൊരിക്കലും അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അടുത്ത ഊഴം ജാഗർപോയുടേതായിരുന്നു. ജാഗർപോയെ പിടിച്ച് ബലിക്കല്ലിലേക്ക് കിടത്തുന്നു. മലർന്നു കിടന്ന് ചുറ്റും നോക്കുമ്പോൾ അവിടെ ഇരുന്ന് ഒരു കുട്ടി കൗതുക കാഴ്ച കാണാനെന്നവണ്ണം ജാഗർപോയെ നോക്കി ചിരിക്കുന്നുണ്ട്. അയാൾ കത്തിയെടുത്ത് ജാഗർപോയെ കുത്താനായി ആകാശത്തേക്ക് ഉയർത്തി. ആ സമയം അവിടെ ചില മാറ്റങ്ങൾ ദൃശ്യമായി. സൂര്യന്റെ വെളിച്ചം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. സൂര്യനെ എന്തോ ഒന്ന് മറയ്ക്കുകയാണ്. പതിയെ അവിടെ മുഴുവൻ ഇരുട്ടിലായി. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ ജനങ്ങൾ പരിഭ്രാന്തരായി. എല്ലാവരും പരിഭ്രാന്തരായി നിൽക്കുമ്പോൾ അവിടെയുള്ള ഒരു മന്ത്രവാദി ഭ്രാന്ത് പിടിച്ച പോലെ എന്തൊക്കെയോ ചൊല്ലിപ്പറഞ്ഞു വരുന്നു. സത്യത്തിൽ അവിടെ സൂര്യഗ്രഹണം നടക്കുകയാണ്. അപ്പോൾ മുഖ്യ കാർമ്മികൻ ആരും ഭയപ്പെടേണ്ടതില്ലെന്നും സൂര്യഭഗവാൻ നമ്മുടെ ബലിയിൽ സംതൃപ്തനായിരിക്കുമെന്നും അതിനുശേഷം നീ സംതൃപ്തനായെങ്കിൽ ഞങ്ങൾക്ക് വെളിച്ചം തിരികെ തരൂ എന്ന് സൂര്യനോട് അയാൾ ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്യുന്നു. സൂര്യഗ്രഹണം കഴിഞ്ഞ് അവിടേക്ക് വീണ്ടും വെളിച്ചം വരുന്നു. അതോടെ തങ്ങളുടെ ബലി ഫലിച്ചു എന്ന ധാരണയിൽ അവരെല്ലാവരും സന്തോഷിച്ച് ആർപ്പ് വിളിക്കാൻ തുടങ്ങുന്നു. അതേസമയം ജാഗർപോയെ കല്ലിൽ നിന്ന് അവർ എഴുന്നേൽപ്പിച്ച് മാറ്റി നിർത്തുന്നു. ഈ തടവുകാരെ ഇനി എന്ത് ചെയ്യണമെന്ന് മെയിൻ വില്ലൻ ചോദിക്കുമ്പോൾ അവരെ കൊന്നുകളഞ്ഞേക്കാൻ പറയുന്നു. അങ്ങനെ ബാക്കിയുള്ള ആളുകളെല്ലാം അവർ വലിയൊരു ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകുന്നു. പല വിധത്തിലുള്ള ആയുധങ്ങളിൽ നിന്ന് ഒരായുധമെടുത്ത് തലവൻ തന്റെ മകന് കൊടുത്തുകൊണ്ട് ഗ്രൗണ്ടിന്റെ അങ്ങേ തലയ്ക്കിൽ പോയി നിൽക്കാൻ പറയുന്നു. ഇവിടെ നിന്ന് ജീവനോടെ വരുന്നവനെ നീ അവിടെ നിന്ന് തീർക്കണം എന്നും പറയുന്നു. അങ്ങനെ തലവന്റെ മകൻ ഓടി ഗ്രൗണ്ടിന് മറ്റേ അറ്റത്തേക്ക് പോയി നിൽക്കുന്നു. അവിടെ നിൽക്കുന്നവരുടെ കെട്ട് അറുത്ത മാറ്റി അവരെ റെഡിയാക്കിയ ശേഷം അവരോടായി ഇവർ പറയുന്നു, ആ കാണുന്ന ചോളത്തോട്ടത്തിന്റെ അപ്പുറം നിങ്ങളുടെ കാടാണ്. നിങ്ങൾ അവിടെ ഓടിയെത്തുകയാണെങ്കിൽ നിങ്ങൾ സ്വതന്ത്രരാണ്. പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം എന്നും പറയുന്നു. അയാൾ ഓടാൻ പറയുമ്പോൾ തെല്ലൊന്ന് സംശയിച്ചെങ്കിലും അവർ ഓടാൻ തുടങ്ങുന്നു. അവർ ഓടാൻ തുടങ്ങിയതും പിന്നിൽ നിന്നവർ പലതരത്തിലുള്ള ആയുധങ്ങൾ അവരുടെ നേരെ വീശിയെറിയുകയും കല്ലുകളും കത്തികളും എറിഞ്ഞതിൽ ഒരു കല്ല് ഒരാളുടെ തലയിൽ കൊള്ളുകയും ചെയ്യുന്നു. അയാൾ ആ നിമിഷം തന്നെ അവിടെ വീഴുന്നു. കൂട്ടുകാരൻ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. പുറകിൽ നിന്ന് ഒരാൾ ഒരു വലിയ കുന്തമെടുത്ത് അയാളെ ലക്ഷ്യമാക്കി എറിയുന്നു. അത് കൃത്യം അയാളുടെ പുറകിൽ പോയി തറയ്ക്കുന്നു. മറ്റവൻ ഒരു തരത്തിൽ എണീറ്റ് നിൽക്കാൻ നോക്കുമെങ്കിലും നേതാവിന്റെ മകൻ അവിടെ വന്ന് അവന്റെ തലയ്ക്ക് അടിച്ചു കൊല്ലുന്നു. അടുത്തതായി ജാഗർപോയുടെ ഊഴമായിരുന്നു. ജാഗർപോയും കൂട്ടുകാരനും ഓടാൻ തുടങ്ങുന്നു. പക്ഷേ അവർ ഓടുന്നത് വളഞ്ഞു പുളഞ്ഞായിരുന്നു. പുറകിൽ നിന്നവർ പഠിച്ച പണി 18 നോക്കുന്നു. എന്നാൽ പലവിധ ആയുധങ്ങൾ ഒന്നും അവരുടെ മേൽ കൊള്ളുന്നില്ല. ഒരുത്തൻ കണ്ണും പൂട്ടി ആകാശത്തേക്ക് ഒരു അമ്പയ്യുന്നു. ഒരാളുടെ തലയ്ക്ക് പിറകിലാണ് അത് തറച്ചത്. ജാഗർപോ ഏകദേശം ഗ്രൗണ്ടിനപ്പുറം എത്താറായിരിക്കുന്നു. അതേസമയം നേതാവ് ഒരമ്പെടുത്ത് ജാഗർപോയെ ലക്ഷ്യമാക്കി തൊടുത്തുവിടുന്നു. അത് കൃത്യം ജാഗർപോയുടെ പുറകിൽ തറച്ച് ജാഗർപോ വീഴുന്നു. ഇത് കണ്ട് നേതാവിന്റെ മകൻ ജാഗർപോയെ തല്ലിക്കൊല്ലാനായി അടുത്തേക്ക് വരുന്നു. അതേസമയം ജാഗർപോയുടെ കൂട്ടുകാരൻ അയാളുടെ കാലിൽ പിടിച്ചു വലിക്കുന്നു. ജാഗർപോ തന്റെ ദേഹത്ത് കുത്തിക്കേറിയ അമ്പിന്റെ മുന വലിച്ചൂരുന്നു. തന്നെ കൊല്ലാനായി വന്നവന്റെ കഴുത്തിലേക്ക് അത് കുത്തിക്കയറ്റുന്നു. അകലിൽ നിന്ന് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ നേതാവും കൂട്ടരും നോക്കി നിൽക്കുമ്പോൾ നേതാവിന്റെ മകൻ എണീറ്റ് നിൽക്കുകയും പതുക്കെ ആടിയാടി അവിടെ വീഴുകയും ചെയ്യുന്നു. അതേസമയം ജാഗർപോ പതുക്കെ എണീക്കുന്നു. ഇത് കണ്ട മറ്റവന്മാർ ജാഗർപോയുടെ ദേഹത്തേക്ക് ആയുധങ്ങൾ വലിച്ചെറിയാൻ തുടങ്ങി. നേതാവ് തന്റെ മകന്റെ അടുത്തേക്ക് ഓടി വരുന്നു. അവൻ കഴുത്ത് മുറഞ്ഞു കിടക്കുകയാണ്. മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ് അവൻ. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അയാൾ മരിക്കുകയും ചെയ്യുന്നു. നേതാവ് താൻ സമ്മാനമായി കൊടുത്ത കത്തി മകന്റെ കയ്യിൽ നിന്ന് എടുത്ത് ദേഷ്യത്തോടെ ഇരിക്കുന്നു. ജാഗർപോ കിട്ടിയ ജീവനുമായി ആ ചോളക്കാട്ടിലൂടെ എങ്ങോട്ടെന്നില്ലാതെ ഓടുകയാണ്. തന്റെ മകനെ കൊന്നതിൽ ദേഷ്യം കൊണ്ട് സമനില തെറ്റിയ നേതാവും കൂടെയുള്ളവരും ജാഗർപോയെ പിന്തുടരുന്നു. ഓട്ടത്തിനിടയിൽ ജാഗർപോ ഒരു കുഴിയിൽ വീഴുന്നു. നരബലി നടത്തിയ മനുഷ്യന്മാരുടെ ശരീരങ്ങൾ കൂട്ടിയിട്ടിരിക്കുകയാണ് അവിടെ.
ആ ശരീരങ്ങൾക്കിടയിലൂടെ ഒരു വിധത്തിൽ എഴുന്നേറ്റ് ഓടി ഓടി മുകളിൽ കയറി നോക്കുമ്പോൾ അവന്റെ കാട് അവൻ കാണാനാകുന്നു. പിന്നെ ഒന്നും നോക്കാതെ ആ കാടിനെ ലക്ഷ്യമാക്കി അവൻ ഓടി. പിന്നാലെ തന്നെ മറ്റവന്മാരും ഓടിയെടുക്കുന്നുണ്ട്. വയറിലേറ്റ മുറിവിനാൽ നിവർന്നോടാൻ പോലും വയ്യാത്ത ജാഗോർപോ ഒരു വിധത്തിൽ ഓടി ഓടി ഒരു ചരിഞ്ഞു കിടക്കുന്ന മരം കാണുകയും പതിയെ അതിന്റെ മുകളിലേക്ക് ഓടിക്കയറുകയും ചെയ്യുന്നു. ജാഗോർപോയെ തെരഞ്ഞു വരുന്നവർ ഓടി ഓടി ആ മരത്തിന്റെ താഴെക്കൂടിയാണ് പോകുന്നത്. പക്ഷേ ഉയരത്തിലായത് കാരണം അവർ അവനെ കാണുന്നില്ല. പക്ഷേ തന്റെ ശരീരത്തിൽ നിന്നും വാർന്നു വന്ന രക്തം ഒരു ഇലയിൽ കൂടി ഒലിച്ച് അവരിലെ അവസാനം ഓടുന്ന ആളുടെ ദേഹത്തേക്ക് വീഴുന്നു. ഭാഗ്യത്തിന് അയാൾ അതറിയുന്നില്ല. ഇതേ സമയം ഒരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ ജാഗോർപോ കാണുന്നത് തന്റെ നേരെ ചീറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കരിമ്പുലിയെയാണ്. മറ്റവന്മാർ എത്ര നോക്കിയിട്ടും ജാഗോർപോയെ കണ്ടെത്താൻ കഴിയുന്നില്ല. അപ്പോഴാണ് അവർ ഒരുവന്റെ പുറത്ത് വീണ രക്തത്തുള്ളികൾ കാണുന്നത്. അതോടെ അവൻ ഏതെങ്കിലും മരത്തിന് മുകളിലായിരിക്കും എന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ അവർ ഓരോ മരത്തിന്റെയും മുകളിൽ നോക്കാൻ തുടങ്ങി. എല്ലാവരും അവിടുത്തെ മരങ്ങളെല്ലാം നോക്കി നടക്കുകയാണ്. അതിനിടയിൽ ആരോ ഓടി വരുന്ന ശബ്ദം കേട്ട് ഇവർ നോക്കി നിൽക്കുന്നു. പെട്ടെന്ന് ജാഗോർപോ ഇവരുടെ നേരെ ഓടി വരുന്നവർ കാണുന്നു. യഥാർത്ഥത്തിൽ ജാഗോർപോയെ കരിമ്പുലി ഓടിക്കുകയാണ്. രക്ഷപ്പെടാൻ അവൻ ഓടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് അവൻ ഓടി വരുന്നതായി അവർ കാണുകയും എല്ലാവരും അവനെ പിടിക്കാനായി പോവുകയും ചെയ്യുന്നു. അവന്റെ പിറകെ വരുന്ന പുലിയെ കാണാതെ ഒരുത്തൻ ജാഗോർപോയുടെ കൂടെ തന്നെ കൂടുകയും ഓടി ഓടി ഒരിടത്ത് വെച്ച് അവനെ പിടിക്കാൻ കയറുമ്പോഴേക്കും പുലി അയാളുടെ മുകളിലേക്ക് ചാടി വീഴുകയും ചെയ്യുന്നു. ഇതോടെ മറ്റുള്ളവരെല്ലാം അവിടേക്ക് വരികയും പുലി അയാളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് എല്ലാവരും അതിനെ അടിച്ചും കുത്തിയും കൊല്ലാൻ ശ്രമിക്കുകയും അയാളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ആ സമയം ജാഗോർപോ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോവുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ അവരെല്ലാവരും കൂടി പുലിയെ കൊന്നു കഴിഞ്ഞെങ്കിലും ആക്രമിക്കപ്പെട്ടയാൾ മരിച്ചു കഴിഞ്ഞിരുന്നു. അവർ ഒരിടത്ത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഒരുത്തൻ അവരോട് പറയുകയാണ്, നമ്മളുടെ ശകനം മുഴുവൻ മോശമാണ്. നേതാവിന്റെ മകൻ പോയതും ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ പെട്ട ഒരാൾ പോയതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കും എന്തൊക്കെയോ അപകടം സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ നേതാവ് അവരുടെ നേർക്ക് തിരിഞ്ഞുകൊണ്ട്, ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഒരു ഭയം കയറിയിട്ടുണ്ട്. അതൊരിക്കലും പാടില്ല. അവനെ എന്തായാലും ഞാൻ പിടിച്ചിരിക്കും. അവന്റെ തോല് എടുത്ത ശേഷം അത് ധരിക്കുന്നത് അവന് കാണിച്ചിട്ടേ ഞാൻ അവനെ കൊല്ലൂ എന്നും നേതാവ് പറയുന്നു. അങ്ങനെ അവർ അവിടെ നിന്ന് പിന്നെയും ജാഗോർപോയെ പിടിക്കാനായി പോവുകയാണ്. ജാഗോർപോ ആണെങ്കിൽ ഒരുപാട് ദൂരം ഓടിയിരിക്കുന്നു. രാത്രിയായപ്പോൾ അവൻ ഒരു മരത്തിന് മുകളിൽ കയറിയിരിക്കുന്നു. തന്നെ പിടിക്കാനായി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് ജാഗോർപോ കാണുന്നുണ്ട്. ഇതേ സമയം കുഴിയിലേക്ക് വീണ് തങ്ങളെ ഉപദ്രവിക്കാനായി വരുന്ന ഒരു ജീവിയെ ജാഗോർപോയുടെ ഭാര്യ അടിച്ചു കൊല്ലുന്നു. പിറ്റേന്ന് രാവിലെ ആയിരിക്കുകയാണ്. അവരെല്ലാവരും അവനെ അന്വേഷിച്ച് നടക്കുന്നതിനിടെ ഒരുത്തൻ ഒരു മരത്തിൽ അവന് നിറം പറ്റിയിരിക്കുന്നതായി കാണുകയും അത് നോക്കുന്നതിനിടെ ഒരു പാമ്പ് അവന്റെ കഴുത്തിൽ കടിക്കുകയും ചെയ്യുന്നു. കൂടെയുള്ളവർ അവിടെ വന്ന് പാമ്പിനെ പിടിച്ചിരിക്കുകയാണ്. വിഷമുള്ള പാമ്പാണ്. അതുകൊണ്ട് തന്നെ ഇനി അധിക സമയം ഇവന് ആയുസില്ല എന്ന് അവർക്ക് മനസ്സിലാവുന്നു. തന്നെ സഹായിക്കാനൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും എളുപ്പത്തിൽ മരിക്കാൻ എന്ത് ചെയ്യണം എന്ന് അവനോട് പറഞ്ഞു കൊടുക്കാൻ നേതാവ് ഉപദേശിക്കുന്നു. അങ്ങനെ അവർ ഓരോരുത്തരായി അവിടെ നിന്ന് പോകുന്നു. അവസാനം നിന്നയാൾ ഇയാളുടെ അടുത്ത് വന്ന് ഞരമ്പ് മുറിച്ചാൽ മതി, വേഗം മരിച്ചു പോകും എന്ന് പറയുന്നു. എന്നിട്ട് അയാളും അവിടെ നിന്ന് പോകുന്നു. കടിയേറ്റയാൾ തന്റെ ഞരമ്പ് സ്വയം മുറിച്ച് മരിക്കാനായി കാത്തുകിടക്കുന്നു. ജാഗോർപോ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു അമ്പ് അയാളുടെ മുന്നിൽ മരത്തിൽ തറയ്ക്കുകയും മറ്റന്മാർ പിന്നാലെ എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് വളരെ വേഗത്തിൽ ജാഗോർപോ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവരാണെങ്കിൽ പാഞ്ഞ് അവന്റെ കൂടെ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവൻ അവരിൽ നിന്ന് കുറേ ദൂരം ഓടുകയും ഓടി ഓടി ഒരു പുഴയുടെ കരയിൽ എത്തിയിരിക്കുകയും ചെയ്യുന്നു. മുന്നിലോട്ട് നോക്കുമ്പോൾ അവൻ കാണുന്നത് മുന്നിൽ വലിയ വെള്ളച്ചാട്ടം ഉള്ളതായിട്ടാണ്. അവരാണെങ്കിൽ പുറകെ വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഓടാൻ മറ്റൊരു വഴിയുമില്ല എന്ന് മനസ്സിലാക്കിയ ജാഗോർപോ ഒന്നും ചിന്തിക്കാതെ രണ്ടും കൽപ്പിച്ച് ആ വെള്ളച്ചാട്ടത്തിലേക്ക് എടുത്തു ചാടുന്നു. അവൻ നേരെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ മരിച്ചു കാണും എന്ന് കരുതി മറ്റുള്ളവർ വന്ന് നോക്കുമ്പോൾ അവൻ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരികയും നീന്തി കയറുന്നതായി കാണുകയും ഒരു വിധത്തിൽ കരയ്ക്ക് കയറിയ ശേഷം ജാഗോർപോ ഇവരുടെ നേർക്ക് തിരിഞ്ഞു നിൽക്കുന്നു കാണുന്നു. അവൻ പറയുകയാണ്, എന്റെ പേര് ജാഗോർപോ, ഞാനാണ് ഈ കാട് ഭരിക്കുന്നത്. ഇതിനു മുമ്പ് എന്റെ അച്ഛനായിരുന്നു ഈ കാട് ഭരിച്ചിരുന്നത്. എനിക്ക് ശേഷം എന്റെ മകൻ ഈ കാട് ഭരിക്കും. ധൈര്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ എന്നൊക്കെ ജാഗോർപോ വിളിച്ചു പറയുന്നു. നമുക്ക് അവന്റെ അടുത്തേക്ക് ചെല്ലണമെന്ന് നേതാവ് പറയുമ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നതാണ് നല്ലത് എന്ന് കൂടെയുള്ള ഒരാൾ പറയുന്നു. ഇത് നേതാവിന് അത്ര ഇഷ്ടപ്പെടാണ്ടിരിക്കുകയും നേതാവ് തന്റെ കടാരയെടുത്ത് അവന്റെ നെഞ്ചത്തോട്ട് കുത്തിയിറങ്ങുകയും ചെയ്യുന്നു. അതോടെ അവൻ നേരെ ആ വെള്ളച്ചാട്ടത്തിലൂടെ താഴേക്ക് വീഴുന്നു. നേതാവ് കൂടെയുള്ളവരോടായി പറയുന്നു, എല്ലാവരും എന്റെ കൂടെ വന്നേ പറ്റൂ. അയാൾ നേരെ താഴേക്ക് ചാടുകയും സേഫായി അടിയിലെത്തുകയും ചെയ്യുന്നു. തുടർന്ന് ഓരോരുത്തരായി താഴേക്ക് ചാടുമെങ്കിലും ഇടയ്ക്ക് വെച്ച് ചാടുന്ന ഒരുത്തൻ വെള്ളത്തിൽ വീണ് നേരെ തല ഒരു കല്ലിലിടിച്ച് മരിക്കുന്നു. ജാഗോർപോ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഓടുന്നതിനിടെ പെട്ടെന്ന് അവൻ ഒരു ചതുപ്പ് നിറഞ്ഞ വെള്ളത്തിലേക്ക് വീണുപോവുകയും മുങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടെ അവൻ അവിടെ കാണുന്ന ഒരു വള്ളിയിൽ പിടിച്ച ശേഷം പൊങ്ങി വരാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ വള്ളി പൊട്ടിപ്പോവുകയും അവൻ ആ ചെളിയിലേക്ക് പൂഴ്ന്നു പോവുകയും ചെയ്യുന്നു. അപ്പോഴേക്കും മറ്റുള്ളവർ ഓരോരുത്തരായി വെള്ളത്തിലൂടെ നീന്തി കരയ്ക്ക് കയറിയിരിക്കുകയാണ്. ശേഷം അവർ അവനെ പിടിക്കാൻ ജാഗോർപോ പോയ അതേ ദിശയിലേക്ക് ഓടുന്നു. ഇതേ സമയം ജാഗോർപോ
ഒരു വിധത്തിൽ കഷ്ടപ്പെട്ട് ആ ചതുപ്പിൽ നിന്ന് കരയിലേക്ക് കയറുന്നു. അതിനുശേഷം കണ്ണിൽ നിന്നൊക്കെ ചെളി കളഞ്ഞ് വീണ്ടും ഓടാൻ വേണ്ടി കുറച്ച് സ്റ്റെപ്പുകൾ വെച്ച ശേഷം അവൻ പതിയെ നിന്നു. അവൻ ആലോചിക്കുകയാണ്, ഇത് എന്റെ കാടാണ്, ഇവിടെ ഞാൻ ഒരുത്തിനെയും പേടിക്കേണ്ടതില്ല, ഇവിടുത്തെ ഓരോ മുക്കുമൂലയും എനിക്ക് നന്നായി അറിയാം. അതിനുശേഷം അവൻ ഒരു വശത്തേക്ക് നോക്കുന്നു. ഈ സമയം മറ്റുള്ളവന്മാർ അവനെ പിടിക്കാൻ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വരുന്നതിനിടെ പെട്ടെന്ന് അവരുടെ മുന്നിലായി ചെളി പുരണ്ട അവസ്ഥയിൽ ആരോ അവിടേക്ക് വരുന്നു. അതാരാണെന്ന് മനസ്സിലാവാതെ അവർ നോക്കിക്കൊണ്ട് നിൽക്കുന്നതിനിടെ ജാഗർപോ കയ്യിലിരുന്ന കടന്നൽ കൂട് നേരെ എടുത്ത് ഇവരുടെ നേർക്കെറിയുകയും അത് കൂട്ടമായി അവരെ ആക്രമിക്കാൻ തുടങ്ങുന്നതോടുകൂടി അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ അത് ജാഗർപോ തന്നെയാണെന്ന് അവർക്ക് മനസ്സിലാവുന്നു. കുഴിയിൽ അമ്മ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും വിജയിക്കുന്നില്ല. ജാഗർപോ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടത്തിനിടയിൽ ജാഗർപോ ഒരു പൊത്ത് കാണുകയും ഒരു ഐഡിയ തോന്നുന്ന അവൻ അതിനുള്ളിലേക്ക് കൈയിട്ട് ഒരു വലിയ തവളയെ പിടിച്ചെടുത്ത ശേഷം അതിനെയും കൊണ്ട് നേരെ ചെന്ന് ഒരു ചെടിയിലെ കുറച്ച് മുള്ളുകൾ ഇളക്കിയെടുത്തതിന് ശേഷം ആ മുള്ളുകളിലേക്ക് തവളയുടെ വിഷം കുത്തിയെടുത്ത് അവൻ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്നു. ശേഷം അവൻ നേരെ ഓടിച്ചെന്ന് ഒരു സ്ഥലത്ത് വെള്ളം ഉപയോഗിച്ച് മുഖമൊക്കെ കഴുകുകയും അവൻ അതുവഴി പോയിട്ടുണ്ടെന്ന് അവർക്ക് തോന്നാൻ വേണ്ടി ദേഹത്തെ ചെളി കുറച്ച് അവിടേക്ക് തേച്ച് വെക്കുകയും അവിടെ ഒരു സ്ഥലത്ത് നിന്ന് ഒളിച്ചിരിക്കുകയും ചെയ്യുന്നു. അല്പസമയത്തിനുള്ളിൽ അവർ ഓരോരുത്തരായി അവിടേക്ക് വരികയും അവൻ ഇതുവഴി പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി അവർ അവന്റെ മുന്നിലൂടെ ഓടാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഈ സമയം അവൻ അവിടെ ഒരു ഇലയെടുത്ത് ചുരുട്ടി ഒരു ആയുധമുണ്ടാക്കുകയും ശേഷം ഏറ്റവും പിറകിൽ ഓടിക്കൊണ്ടിരിക്കുന്നവന്റെ നേരെ വിഷം കയറ്റിയ മുള്ളുകൾ ഊതിവിടുകയും ചെയ്യുന്നു. അയാൾ ഓട്ടത്തിനിടെ പതിയെ കറങ്ങി തിരിഞ്ഞു വീഴുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന സൈക്കോ പുറകിലേക്ക് നോക്കുമ്പോൾ പുറകിലുള്ളവനെ കാണാനില്ല എന്ന് മനസ്സിലാക്കിയ അവൻ അത് നോക്കാനായി പോകുന്നു. അതേസമയം ജാഗർപോ മറിഞ്ഞു വീണവന്റെ അടുത്തേക്ക് അവന്റെ ആയുധം എടുക്കാനായി വരികയും ചെയ്യുന്നു. സൈക്കോയും ജാഗർപോയും ഒരേ സമയം അവിടെ എത്തുന്നു. അവർ രണ്ടുപേരും പരസ്പരം കാണുന്നു. ജാഗർപോ മറിഞ്ഞു കിടക്കുന്നവന്റെ ആയുധം എടുക്കാനായി വരികയാണെന്ന് സൈക്കോയ്ക്ക് മനസ്സിലാവുന്നു. ജാഗർപോ അങ്ങനെ ആയുധമെടുക്കാനായി ഓടി വരികയാണ്. സൈക്കോ തന്റെ കയ്യിലുള്ള ആയുധവുമായി ജാഗർപോയുടെ നേരെ പാഞ്ഞെടുക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ഓടിയെടുക്കുമ്പോൾ സൈക്കോ വില്ലൻ ജാഗർപോയുടെ തലയിൽ ലക്ഷ്യമാക്കി അടിക്കുകയും ജാഗർപോ ചെറുതായൊന്ന് കുനിഞ്ഞ് തലയിൽ ചെറുതായി ഉരയുന്ന തരത്തിൽ ഒഴിഞ്ഞു മാറി അവിടെ കിടക്കുന്ന ആയുധമെടുത്ത് ചാടി എഴുന്നേറ്റ് അയാൾ തിരിയുന്നതിന് മുമ്പ് അയാളുടെ തലമണ്ട അടിച്ചു പൊട്ടിക്കുന്നു. തലപൊട്ടി രക്തം ചീറ്റിക്കൊണ്ടിരിക്കുന്ന അയാൾ അവിടെ തളർന്നിരിക്കുകയാണ്. ഒന്ന് എണീക്കാൻ പോലും കഴിയാതെ തളർന്നിരിക്കുന്ന അയാളുടെ അടുത്തേക്ക് ചെന്ന് കുറച്ചുനേരം ജാഗർപോ അയാളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നു. അതിനുശേഷം ജാഗർപോ അയാളെ തലയ്ക്കടിച്ചുകൊണ്ട് തന്നെ കഥ കഴിക്കുന്നു. പെട്ടെന്ന് അവിടെ മഴ പെയ്യുന്നു. ജാഗർപോ തന്റെ ഭാര്യയും കുഞ്ഞും കിടക്കുന്ന കിണറിന്റെ ദിശയിലേക്ക് ഓടുന്നു. മറ്റവന്മാർ വരുമ്പോൾ രണ്ടുപേർ മരിച്ചു കിടക്കുന്നതും ഒരാൾ അവിടുന്ന് ഓടിപ്പോകുന്നതും കാണുന്നു. അവർ ജാഗർപോയുടെ പിറകെ ഓടുന്നു. ജാഗർപോയുടെ ഭാര്യ കിടക്കുന്ന കുഴിയിലേക്ക് വെള്ളം അതിവേഗം വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരാണെങ്കിൽ പ്രസവിക്കാനായിരിക്കുന്നു. ബുദ്ധിമുട്ടി വേദന കടിച്ചുപിടിച്ച് അവിടെ ഇരിക്കുമ്പോൾ ജാഗർപോ അവരെ രക്ഷിക്കാനായി അവരുടെ അടുത്തേക്ക് ഓടിയെത്താൻ ശ്രമിക്കുന്നു. പിറകിലായി അവന്മാരും ഓടിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഓടി ഓടി ആ കുഴിക്കരയിൽ വന്നു നോക്കുമ്പോൾ അവർ രക്ഷിക്കാൻ പറയുന്നുണ്ടെങ്കിലും മറ്റവന്മാർ ഓടി അടുത്തെത്തിയതുകൊണ്ട് ജാഗർപോ അവിടെ നിന്ന് വീണ്ടും ഓടിയകലുന്നു. ഓടി ഓടി ഒരു സ്ഥലത്തെത്തുമ്പോൾ എന്തോ ഓർമ്മ വന്നിരുന്ന പോലെ ജാഗർപോ അവിടെ നിൽക്കുന്നു. അതിനോടകം അവിടെ എത്തിയ നേതാവ് ഒരു അമ്പ് ചെയ്യുകയും അത് ജാഗർപോയുടെ ദേഹത്തിറക്കുകയും ചെയ്യുന്നു. എന്നാൽ ജാഗർപോ ആ അമ്പ് ഒടിച്ചു കളഞ്ഞു. അയാളെ നേരിടാൻ തയ്യാറായി അയാൾക്ക് നേരെ തിരിഞ്ഞു നിൽക്കുന്നു. ഇത് കാണുന്ന നേതാവ് ഒരു കടാരെടുത്ത് വാശിയോടെ ജാഗർപോയുടെ നേർക്ക് പാഞ്ഞെടുക്കുന്നു. ജാഗർപോ അയാളുടെ വരവ് കാത്തുനോണം നിൽക്കുന്നു. ഓട്ടത്തിനിടയിൽ നേതാവിന്റെ കാൽ പന്നിക്ക് വെച്ച് കെണിയിൽ ഉടക്കുകയും ആ കെണി വന്ന് അയാളെ നെഞ്ചത്ത് തെറിക്കുകയും ചെയ്യുന്നു. തന്റെ കയ്യകലത്തിൽ കിട്ടിയിട്ട് ജാഗർപോയെ കൊല്ലാൻ പറ്റാത്തതിന്റെ ദേഷ്യത്തിൽ നേതാവ് കെണിയിൽ കിടന്നു പിടയുന്നു. അല്പം കഴിഞ്ഞ് അയാൾ മരിക്കുന്നു. അതേസമയം ബാക്കിയുള്ള രണ്ടുപേർ അങ്ങോട്ട് ഓടിയെടുക്കുമ്പോൾ ജാഗർപോ അവിടെ നിന്ന് ഓടുന്നു. തങ്ങളുടെ നേതാവിനും ഈ ഗതി വന്നു കണ്ട് അവർ ഒന്ന് പകച്ചെങ്കിലും അവർ ജാഗർപോയെ പിന്തുടരുന്നു. തിമിർത്തു പെയ്യുന്ന മഴയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന കുഴിയിൽ മുങ്ങിപ്പോകാതിരിക്കാൻ അവൾ കുഞ്ഞിനെടുത്ത് തലയിൽ വെച്ചിരിക്കുകയാണ്. അമ്മയും കുഞ്ഞും ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഇനിയും പിടിച്ചു നിൽക്കാനാവാതെ അവർ ആ വെള്ളത്തിൽ തന്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നു. എന്നിട്ട് പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ വെള്ളത്തിന് മുകളിലേക്ക് ഉയർത്തുന്നു. ഇതേ സമയം ജാഗർപോ ഓടി ഓടി ഒരു കടൽ തീരത്ത് എത്തിയിരിക്കുന്നു. ഇനി ഒരടി പോലും മുന്നോട്ട് വെക്കാനാവാതെ അവൻ അവിടെ വീണു പോവുകയാണ്. തൊട്ടുപിറകെ അവനെ പിന്തുടർന്നു വന്നവരുമുണ്ട്. അവിടെ നിന്ന് തലയുയർത്തി നോക്കുമ്പോൾ ജാഗർപോ ഒരു കാഴ്ച കാണുകയും പുറകിലായി വന്നവരും അതേ കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടു നിൽക്കുകയും ചെയ്യുന്നു.
അവർ മൂവരും കടലിലേക്ക് നോക്കി നിൽക്കുകയാണ്. അവിടെ കടലിൽ കുറച്ച് കപ്പലുകൾ വന്നു നിൽക്കുകയാണ്. അവിടെ നിന്നും കുറച്ചാളുകൾ ബോട്ടുകളിലായി കരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റവന്മാർ ഇത് നോക്കി നിൽക്കുമ്പോൾ ജാഗർപോ ഓടി തന്റെ ഭാര്യയും കുഞ്ഞും കിടക്കുന്നിടത്തേക്ക് പോകുന്നു. കിണറിൽ അതിവേഗം വെള്ളം വന്ന് മൂടിക്കൊണ്ടിരിക്കുകയാണ്. ജാഗർപോ ഓടിക്കിതച്ച് കിണറിന് സമീപത്തേക്ക് എത്തുന്നു. അവിടെ തന്റെ 2 കുഞ്ഞുങ്ങളെയും വെള്ളത്തിന് മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന തന്റെ ഭാര്യയെ ജാഗർപോ കാണുന്നു. അവിടെ നിന്നും രക്ഷപ്പെട്ട് ജാഗർപോയും കുടുംബവും നടന്നു നീങ്ങവേ നിർത്തിയിട്ടിരിക്കുന്ന കപ്പൽ കാണുമ്പോൾ ഭാര്യ ചോദിക്കുന്നുണ്ട് അതെല്ലാം എന്താണെന്ന്. അതെല്ലാം മനുഷ്യരെ കൊണ്ടുപോകുന്ന സാധനങ്ങളാണെന്നും നമ്മൾ അവിടേക്ക് പോവേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, നമുക്ക് കാട്ടിലേക്ക് പോകാം, അവിടെ നമുക്ക് പുതിയൊരു ലോകം തുടങ്ങേണ്ടതുണ്ട് എന്നും ജാഗർപോ പറയുന്നു. ഇതും പറഞ്ഞ് അവർ കാട്ടിലേക്ക് തിരികെ നടക്കുമ്പോൾ സിനിമ അവസാനിക്കുന്നു.